എന്തായാലും വിഷയത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതികരണം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലേക്ക് കുട്ടികളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ 100% ശരിയാണ്. കാരണം അവരുടെ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അവർക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവിടെ പഴയ സ്കൂളാണ്, ഓടിട്ട കെട്ടിടങ്ങളാണ്, ഒരുപാട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. ആ മരങ്ങളിൽ നിന്നുള്ള പുഴു കാറ്റടിക്കുമ്പോൾ ഓടിൽ വന്ന് വീണിട്ടുള്ളതാണ്. ഈ പുഴുവുമായി ബന്ധപ്പെട്ട് മരത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ മരം എന്തായാലും അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരും. ഇതിനൊക്കെ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, ആ പ്രൊസീജിയർ പാലിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും നമുക്ക് അടിയന്തിരമായി കലക്ടറുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തി, ഇപ്പം മഴക്കാലമാണ്, പെട്ടെന്ന് അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അടിയന്തര നടപടി എടുക്കാനുള്ളൊരു സർക്കുലർ ഉണ്ട്. ആ സർക്കുലർ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ജില്ലാ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ചെയ്യും. എന്നാലും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു അനുകൂല നിലപാടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അടിയന്തരമായും നടപടി സ്വീകരിക്കും എന്നാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വിവരം. എന്തായാലും വിദ്യാർത്ഥികൾ ഇപ്പോഴും അവിടെ സമരം തുടരുന്നുണ്ട്. സ്കൂൾ അധികൃതർ ചില പേപ്പറുകൾ അവരെ കാണിച്ചു എന്നവർ പറയുന്നു. പക്ഷേ അതൊന്നും അവർ തൃപ്തരല്ല. അവരുടെ ആവശ്യം അത് അംഗീകരിക്കണം, അതിലൊരു ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.